എല്ലാവർക്കുമുള്ള ഒരു തെറ്റായ ധാരണയാണ് ഡിഷ് വാഷർ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് വെള്ളം ചിലവാവില്ലേ എന്ന്. പക്ഷേ സത്യാവസ്ഥ എന്തെന്നാൽ ഡിഷ് വാഷറിൽ വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ തുച്ഛമാണ്. വാട്ടർ സേവിംഗ് എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അതിലുപരി ഈ കാലഘട്ടത്തിൻ്റെ കൂടി ആവശ്യവുമാണ്. ഹാൻഡ് വാഷിനെ അപേക്ഷിച്ച് ഡിഷ് വാഷർ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കൂടാതെ നമ്മുടെ വിലപ്പെട്ട സമയവും നമുക്ക് സേവ് ചെയ്യാം. ഒരു ദിവസം നമ്മൾ ഏകദേശം 60 മിനിറ്റോളം സമയം പാത്രം കഴുകാൻ വേണ്ടി മാത്രം ചിലവഴിക്കുന്നുണ്ട്. ഇനി മുതൽ പാത്രം വൃത്തിയാക്കുവാൻ കൂടുതൽ സമയം നമ്മൾ സിങ്കിൽ ചിലവഴിക്കേണ്ട. ഡിഷ് വാഷർ ഇത് ചുരുങ്ങിയ സമയം കൊണ്ട് കഴുകി തീർക്കുന്നു. ഇന്നത്തെ ഈ വേഗത കൂടിയ ജീവിത സാഹചര്യത്തിൽ മാനസിക സംഘർഷം അയവ് വരുത്തി മറ്റുള്ള ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റീവ് വർക്കുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. തുടർന്നുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.